എല്ലാ പ്രിയ കൂട്ടുകാർക്കും തങ്കൂസ് കോർണറിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ കുക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേറൊരു കാരണമുണ്ട്. ഞാനിങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി, അപ്പോൾ അതിനകത്ത് 1-2 പോസ്റ്റുകൾ ചെയ്ത് നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മഞ്ഞളും ഉപ്പും നാരങ്ങ നീര് ഉപയോഗിച്ച് പല്ല് തേക്കാനുള്ള ഒരു പൊടിക്കൈ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു. പലരും ഉപയോഗിച്ച് തന്നെ വിളിച്ച് പറഞ്ഞു നല്ല സംഭവമാണ്. അപ്പോൾ നിങ്ങളത് പോയി നോക്കണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ അത് യൂസ് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ അതിനുശേഷം എൻ്റെ പ്രിയ സുഹൃത്ത് ലോറൻസിൻ്റെ മകളുമായിട്ട് യൂട്യൂബ് ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ലെനമോള് പറഞ്ഞു അങ്കിളിന് കുക്കിങ്ങൊക്കെ അറിയാമല്ലോ, അപ്പോൾ ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് കൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഒരു പുതിയ ഐറ്റവുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാം. ഒരുപക്ഷെ നിങ്ങൾ ഇതിൻ്റെ വേറെ വെറൈറ്റികളൊക്കെ കണ്ടു കാണും. ഇത് ഞാൻ എൻ്റെ സ്വന്തം സ്റ്റൈൽ ഉണ്ടാക്കുന്നതാണ്, ഗ്രീൻ ചിക്കൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഡിഷിൻ്റെ കൂടെയും അത് നമുക്ക് യൂസ് ചെയ്യാം. ചപ്പാത്തി കഴിക്കുന്ന ഒരാളാണെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. പൊറോട്ട ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ പൊറോട്ടയുടെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അപ്പം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നമുക്ക് അപ്പത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാം. ചോറാണെങ്കിലും ദാറ്റ്സ് ഗുഡ്, ചോറിൻ്റെ കൂടെയും യൂസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഒരല്പ സമയം എടുക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സവാള ഒന്ന് അരിഞ്ഞ് അതിനെ ഒന്ന് ഡ്രൈ ആയിട്ട് വറുത്തെടുക്കും. അതുമാത്രമാണ് അല്പസമയം ഇതിനു വേണ്ടി ചിലവാകുന്നത്. അപ്പോൾ നമുക്ക് അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ. നമ്മുടെ ഗ്രീൻ ചിക്കൻ റെഡിയല്ലേ? അപ്പോൾ ഞാൻ ചിക്കൻ ഒരു 1300 ഗ്രാമിൻ്റെ ഒരു ചിക്കനാണിത്. അതിവിടെ മുറിച്ച് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിനകത്ത് ചേർക്കാൻ പോകുന്ന സാധനം കുരുമുളക് പൊടിയാണ്, നമ്മുടെ പെപ്പർ പൗഡർ. അപ്പോൾ അത് നമ്മളൊരു ചെറിയ ക്വാണ്ടിറ്റി മതി, നമുക്കധികം വേണ്ട. അപ്പോൾ അത് നമ്മൾ പെപ്പർ പൗഡർ ചേർത്ത് അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏലക്ക പൊടിച്ചതാണ്. ഒരു 3-4 ഏലക്ക ഉണ്ട്, അത് പൊടിച്ചത് നമ്മളിതിനകത്ത് ചേർക്കുകയാണ്. ഓക്കെ, അതിനുശേഷം ഒരു സ്വല്പം ഗരം മസാല. ഇനി നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത് മഞ്ഞളാണ്. ഒരു സ്വല്പം മഞ്ഞൾ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം മല്ലിപ്പൊടി സ്വല്പം മതി, നമുക്കധികം വേണ്ട, ഒരു 1/2 സ്പൂൺ. ഞാൻ കൂടുതലും ഈ ചിക്കൻ കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഉപ്പിന് പകരം ഞാൻ ഇതുപോലും ചിക്കൻ സ്റ്റോക്കാണ് ഉപയോഗിക്കുന്നത്. അത് നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തരും. അതുകൊണ്ടാണ് ഇതിനകത്ത് ഞാൻ 2 എണ്ണം ചേർക്കുന്നുണ്ട്. അതിനകത്ത് ചേർക്കാനുള്ള പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇതിനകത്ത് നമുക്ക് ഒരു 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇവിടെ ഒരു സാധനം അരച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഗ്രീൻ സംഭവമാണ് ഇത്, പാലക്ക് അരച്ചതാണ്. പാലക്കിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, 5 പച്ചമുളക്. ഇനി നമുക്ക് ഇത് ചേർക്കാം. വീണ്ടും നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഗ്രീൻ കളറൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും നമ്മൾ സാധനങ്ങൾ ചേർത്തു. ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മുടെ ഉള്ളി വറുത്ത് വെച്ചിട്ടുണ്ട്. ആ ഉള്ളി നമ്മളൊന്ന് അരച്ചെടുക്കണം. പിന്നെ ആ ഉള്ളിയുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ല ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ലാസ്റ്റ് ഐറ്റം ചേർക്കാനുള്ളത് ഉള്ളി അണ്ടിപ്പരിപ്പ് കൂടി അരച്ചതാണ്. അപ്പോൾ നമ്മുടെ കറിക്കുള്ള സംഭവങ്ങൾ റെഡിയായിരിക്കുകയാണ്. ഇനി നമ്മൾ അടുപ്പത്ത് വെച്ച് ഇത് ചെറു തീയിൽ വേവിച്ചെടുക്കുക. ഓക്കെ, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഗ്രേവി നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, കഴിക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. പാത്രം കാലിയാക്കി. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, താങ്ക് യു സോ മച്ച് ഫ്രം തങ്കൂസ് കോർണർ.